ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ചോദിക്കുന്നത് നമ്മുടെ ജിനൽ സാറ് നമ്മളെ പറ്റിക്കുകയാണോ, അല്ലേ അതുപോലെയുള്ള യൂട്യൂബിൽ ഒക്കെ വീഡിയോ ചെയ്യുന്ന ലീഡർമാർ, ഗ്രേറ്റ് ഗ്രേറ്റ് ലീഡർമാർ നമ്മളെ പറ്റിക്കുകയാണോ, നമ്മളിൽ നിന്ന് കാര്യങ്ങൾ മറച്ചു പിടിക്കുകയാണോ എന്ന കാര്യമാണ്. നമുക്കറിയാം, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ജിനൽ ഈ വിജയമന്ത്ര എന്ന് പറഞ്ഞിരിക്കുന്ന രാവിലത്തെ ആ ഒരു മണിക്കൂറത്തെ പരിപാടി യൂട്യൂബിൽ കൊടുക്കാറില്ല. യൂട്യൂബിൽ കൊടുത്തു കഴിഞ്ഞാൽ അറിയാം, ചിലപ്പോൾ ഇതിൻ്റെ കള്ളത്തരങ്ങളൊക്കെ, ഇപ്പോൾ നമുക്ക് വീടടച്ചിട്ട് അല്ലെങ്കിൽ ചെവിയിൽ നമുക്ക് എന്ത് പറയാം. ഇത് ഫിജിക് നമ്മുടെ ഹൈറിച്ച് ചെയ്യുന്നവർ മാത്രമല്ല, മറ്റുള്ളവരും കാണുമെന്നുള്ള കാര്യം ഇവനറിയാം. അതുകൊണ്ടാണ് ഇവന് തന്നെ അറിയാവുന്ന ഇവൻ പറയുന്ന നുണക്കഥകൾ മണ്ടന്മാരായ ആൾക്കാർ മാത്രം അറിഞ്ഞാൽ മതി. ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നവർ, വിശകലനം ചെയ്യുന്നവർ, അന്വേഷിക്കുന്നവർ അറിയാതിരിക്കണം എന്നുള്ള ബോധ്യത്തിൻ്റെ പുറത്താണ് ഇവൻ ഇത് യൂട്യൂബിൽ ഷെയർ ചെയ്യാത്തത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത ആൾക്കാർ വിജയമന്ത്രയിൽ പിന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും. പിന്നെ വേറൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ആ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൽ വിജയമന്ത്രയിലൊക്കെ കമൻസൊക്കെ ഓഫാക്കിയിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആർക്കും തന്നെ ഒന്നും തന്നെ ചോദിക്കാൻ പറ്റില്ല. ഇദ്ദേഹം ഫോണും ഇപ്പോൾ എടുക്കുന്നില്ല എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു കള്ളന്മാരുടെ ഒരു പ്രത്യേക സ്വഭാവം, ഇത്തരം തട്ടിപ്പുകൾ കൊണ്ടു നടക്കുന്ന ഒരു അവരുടെ പ്രത്യേക സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനെക്കുറിച്ച് നാലാൾ അറിഞ്ഞു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഗ്രൂപ്പുകൾ അഡ്മിൻ ഓൺലി ആക്കും. പിന്നെ ഇവർ പറയുന്നത് മാത്രം നമ്മൾ കേൾക്കാൻ ബാധ്യസ്ഥരാകും. ഇവർ ഫോൺ വിളിച്ചാൽ എടുക്കില്ല. അപ്പോൾ ഇതിൻ്റെ ഒന്നാമതായിട്ട് കള്ളരാണ്, കള്ളത്തരമാണ് ചെയ്യുന്നത് എന്നുള്ള ഉത്തമ ഉദാഹരണമാണ്. ഒന്നാമതായിട്ട് ഇതിനെക്കുറിച്ച് വാർത്തകൾ വന്നപ്പോൾ, ഇത് പൊട്ടിയെന്നറിഞ്ഞപ്പോൾ, നടപടി സ്വീകരിച്ചു എന്നറിഞ്ഞപ്പോൾ, ഒന്നും പറയാനില്ലാത്ത വന്നപ്പോൾ ഇത് പിന്നെ അഡ്മിൻ ഓൺലി ആക്കിയത്. അപ്പോൾ ആൾക്കാർക്ക് പല സംശയങ്ങളും പല കാര്യങ്ങളും ഉണ്ട്. അതൊക്കെ ചർച്ച ചെയ്യേണ്ട ഒരിടം ഇതുപോലെ അഡ്മിൻ ഓൺലി ആക്കിയിടുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? നമുക്ക് അതിനൊക്കെ ഉത്തരമുണ്ട്. ജി എസ് ടി രജിസ്ട്രേഷൻ, പാൻ കാർഡ് അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ഉത്തരവുണ്ടെങ്കിൽ എന്തുകൊണ്ട് അതൊന്നും, നിങ്ങൾക്ക് ഉത്തരവുണ്ട്, നിങ്ങൾ 24 മണിക്കൂറും നിങ്ങൾക്ക് ആളുണ്ട്, നമ്മുടെ എന്താണ് കസ്റ്റമർ കെയർ തുടങ്ങിയ ആളാണ്, 24 മണിക്കൂറും കസ്റ്റമർ കെയർ തുടങ്ങിയ ആളാണ്. നിങ്ങളിങ്ങനെ യാത്ര ചെയ്ത് 24 മണിക്കൂറും യാത്ര ചെയ്യുന്ന ആളാണ്. നിങ്ങളെപ്പോലെ തന്നെ ഒരുപാട് കള്ളന്മാർ ആ ഗ്രൂപ്പിലുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇതിനെ തട്ടിന് തടുമുട്ട്, എന്തിനേയും ആടിനെ പട്ടിയാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കോഴിയെ ആനയാക്കാൻ പറ്റുന്ന ആൾക്കാരവിടെയുണ്ട്. പിന്നെയും എന്തിനാണ് നിങ്ങൾ ഈ ഗ്രൂപ്പ് അഡ്മിനോളാക്കിയത്? ധൈര്യമുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് ഇംഗ്ലീഷിൽ വാട്ട് ഈസ് ഇന്ത്യ ഈസ് മൈ കൺട്രി, അല്ലെങ്കിൽ നരേന്ദ്രമോദി ഈസ് മൈ പ്രസിഡൻറ്റ്, പ്രൈം മിനിസ്റ്റർ, അങ്ങനെ അല്ല, വാട്ട് ഈസ് ദ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ മിയാമി ബീച്ച് ആൻഡ് വാഷിങ്ടൺ ഡി സി എന്നൊക്കെ പറഞ്ഞിട്ട് കിലോമീറ്റേഴ്സ് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇംഗ്ലീഷ് പറയാതെ പറ്റുമെങ്കിൽ, നമുക്കറിയാം ജാ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞ കമ്പനിയെക്കുറിച്ച് അതിൻ്റെ MD അറസ്റ്റിലായപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പുകളും ടെലഗ്രാം ഗ്രൂപ്പുകളും അഡ്മിൻ ഓൺലി ആക്കി. മൈ ലൈഫ് എന്ന് പറഞ്ഞിരിക്കുന്ന ഇതുപോലെ തന്നെ പൈസ വാങ്ങിയിട്ട് മുങ്ങിയ കമ്പനിയെക്കുറിച്ച് പരാതി വന്നപ്പോൾ, അല്ലെങ്കിൽ അവർ സ്വയം മുങ്ങിയപ്പോൾ അവരുടെ ഗ്രൂപ്പുകൾ അഡ്മിൻ ഓൺലി ആക്കി. MTF എന്ന് പറഞ്ഞ ഇതുപോലെയുള്ള മണി ചെയിൻ, അതവർ മുങ്ങിയപ്പോൾ ഗ്രൂപ്പ് അഡ്മിൻ ഓൺലി ആക്കി. അങ്ങനെ ഏത് ഗ്രൂപ്പ് അഡ്മിൻ ഓൺലി ആക്കാതെ ഗ്രൂപ്പ് പെട്ടെന്ന് ന്യൂസിന് ശേഷം അഡ്മിൻ ഓൺലി ആക്കിയോ, അതിനർത്ഥം അവർക്ക് ഒളിക്കാനുണ്ട് എന്ന് തന്നെയാണ്. ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ അറിയാം, ബഡ്സ് ആക്ടിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്നവർക്ക് അറിയാം, ബഡ്സ് ആക്റ്റിൽ കുടുങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ
അല്ലെങ്കിൽ അതിൻ്റെ പണം തിരികെ ലഭിക്കാനുള്ള നടപടിക്രമമാണ് ഈ ഒരു അല്ലെങ്കിൽ നഷ്ടപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള നടപടിക്രമമാണ് ഇതിൻ്റെ ജപ്തി നോട്ടീസും പിന്നെ പരാതികൾ ഉണ്ടാവണം. അങ്ങനെയൊക്കെ പരാതിയുള്ളവർക്ക് മാത്രമേ എന്തെങ്കിലുമായിട്ട് കിട്ടാൻ സാധ്യതയുള്ളൂ. അപ്പോൾ പരാതി കൊടുക്കണമെന്ന് പറഞ്ഞ ആ ഒരു വീഡിയോക്കും അങ്ങനെയുള്ള സമൂഹത്തിൽ ഉള്ള ആ ഒരു കാര്യത്തെയും ഇവർ വളച്ചൊടിക്കുന്നത് വക്കീലന്മാർക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇങ്ങനെ പറയുന്നത് എന്നാണ്. വക്കീലന്മാർക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഇടനിലക്കാർക്ക് നമ്മളെ കയ്യിൽ നിന്ന് പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേസിന് പോകണം എന്ന് പറയുന്നത്. നമ്മുടെ കമ്പനി വളരെ പവിത്രമായ അങ്ങനെയുള്ള കമ്പനിയാണ്, അപ്പോൾ നമ്മുടെ കമ്പനിക്ക് കേസ് പോകേണ്ട ആവശ്യമില്ല. കേസ് പോയി കഴിഞ്ഞാൽ ഈ കമ്പനി തുറക്കാൻ സാധ്യതയില്ല, കേസിന് പോയിട്ടില്ലെങ്കിൽ ഈ കമ്പനി തുറക്കും എന്നൊക്കെ പറയുന്ന ആ ഒരു ഇരട്ടിക്കാരനത് സമത അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. എങ്ങനെ സാധിക്കുന്നു ബ്രോ? ഇടയ്ക്കിടയ്ക്ക് ദൈവത്തെയും കൂട്ടുപിടിച്ചിട്ട് അനക്കൊക്കെ ദൈവത്തിൽ ശരിക്കും വിശ്വാസം ഉണ്ടോ എന്നാണ് ഞാൻ ചോദിക്കാനുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് ദൈവത്തിൻ്റെയും ഖുറാനിലെ വചനങ്ങളൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. ശരിക്കും നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? ദൈവത്തിൻ്റെ ശിക്ഷയെക്കുറിച്ച് ഭയപ്പെടുന്നുണ്ടോ? ഇത്തരത്തിലെ പലിശ പോലും വാങ്ങരുത് എന്ന് പറഞ്ഞ ആ പ്രവാചകൻ. അപ്പോൾ എന്ത് പറയാനാ, അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറെ വിഷയത്തിലേക്ക് പോയി പോകും. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ആൾക്കാർക്ക് തിരിച്ചറിവുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയുള്ള ഗ്രൂപ്പുകൾ അഡ്മിൻ ഓൺലി ആക്കി വെച്ചിരിക്കുമ്പോൾ നമ്മളെപ്പോലെയുള്ളവർ വേണം അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ. ഞാൻ ഒരാളെയും ചീത്ത പറയുന്നവരെയും ഒന്നും പറയാറില്ല. അവരുടെ കാര്യങ്ങൾ നമ്മൾ കേൾക്കുക മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ അവർക്ക് വന്ന തെറ്റുകളാണ് അവരിപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് പറ്റിപ്പോയി, അങ്ങനെയായിരുന്നോ ഇങ്ങനെയായിരുന്നോ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇൻസ്റ്റാഗ്രാമിൻ്റെ ഐ ഡി കൊടുത്തത്. അല്ലാതെ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് 1 മില്യൺ സബ്സ്ക്രൈബ് ഫോളോവേഴ്സിനെ ഉണ്ടാക്കാനോ ഞാനൊരു ഇൻസ്റ്റാ വോളിയാകാനോ ഒന്നും വേണ്ടിയല്ല. അപ്പോൾ ഇതാണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ജിനിൽ മാഷ് കള്ളനാണ്, ജിനിൽ മാഷ് നമ്മളെ പറ്റിക്കുകയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ജിനിൽ മാഷ് ഇന്ന് വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിൻ ഓൺലി ആയെങ്കിൽ ഇന്ന് നമ്മുടെ വിജയമന്ത്ര സൂമിൽ മാത്രം ഒതുങ്ങിയിരുന്നെങ്കിൽ ഇനി എന്നാണ് ജിനിൽ ജോസഫ് രാജ്യം വിടുന്നത്, അവൻ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുന്നത് എന്നാണെന്ന് മാത്രമേ നമുക്കറിയാൻ ബാക്കിയുള്ളൂ. അത്ര വരെ നിങ്ങളെ പലതും പറഞ്ഞ് അദ്ദേഹം പറ്റിച്ചു കൊണ്ടേയിരിക്കും. കാരണം അദ്ദേഹത്തിന് നിങ്ങളാണ് വരുമാനം ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഓരോ പേരും ഇപ്പോൾ ചില ആൾക്കാർ പറയാൻ മറന്നുവേ, ചില ആൾക്കാർ വളരെ കാര്യമായിട്ട് പറഞ്ഞു ഇതാണ് ശരിയായ സമയം, ഈ സമയത്ത് നമ്മൾ ബിസിനസ് ഉണ്ടാക്കണം, ഈ സമയത്ത് നമുക്ക് ബിസിനസ് വളർത്താൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല സമയമാണെന്നാണ് ഇവർ പറഞ്ഞു വരുന്നത്. എങ്ങനെയാണെന്ന് പറഞ്ഞണ്ടേ? എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 10,000 രൂപ വാങ്ങുന്നത് 10,000 നമുക്കാണ്, കമ്പനിയിൽ അടയ്ക്കേണ്ട ആവശ്യമില്ല. പണ്ടായിരുന്നെങ്കിൽ കമ്പനിയിൽ അടച്ചിട്ട് അതിൻ്റെ 1,000 രൂപ മാത്രമേ നമുക്ക് കിട്ടൂ. ഇപ്പോൾ 10,000 ഏതെങ്കിലും ഇതുപോലെയുള്ള മണ്ടത്തരം വിശ്വസിച്ച അല്ലെങ്കിൽ ജിനിൽ മാഷിൻ്റെ വീഡിയോ കണ്ട ആരെങ്കിലും വിശ്വസിച്ച് പോയിരുന്നെങ്കിൽ ആ 10,000 മുഴുവൻ നമുക്കെടുക്കാം. അവരോട് പറഞ്ഞാൽ മതി ഇത് ഞാൻ അടച്ചു കഴിഞ്ഞു, അപ്പോൾ ഞാൻ 10,000 അടച്ചു, എനിക്ക് നിങ്ങളുടെ ഇത് വേണ്ട, ഞാൻ 10,000 അടച്ചു. പക്ഷേങ്കിൽ ചെറിയ കാലതാമസം ഉണ്ടാവും, അത് എന്തോ ടെക്നിക്കൽ എറർ വന്നിട്ടുണ്ട്, അപ്ഡേഷൻ നടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അവരെ പറ്റിക്കാൻ സാധിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ 10,000 രൂപയും നമുക്കെടുക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ബിസിനസ് ഓപ്പർച്യൂണിറ്റിയും ഈ കള്ളന്മാരിൽ അതിഭയങ്കരന്മാരുണ്ടല്ലോ, അവർ ആ രീതിയിലും ബിസിനസ് ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവരെ കരുതിയിരിക്കുക, പറയുക എന്തുകൊണ്ടാണ് നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി ഇല്ലാത്തത്, എന്തുകൊണ്ടാണ് വാട്സപ്പ് ഗ്രൂപ്പുകൾ അഡ്മിൻ ഓൺലി ആക്കിയത്, അവിടെ മോട്ടിവേഷനുകളെല്ലാം കുത്തിനിറക്കേണ്ടത് അവിടെ ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങളാണ് ദൂരീകരിക്കേണ്ടത്. അല്ലാതെ പറക്കാൻ ചിറക് വേണം, നീന്താൻ
അതും ഇതും പറഞ്ഞിട്ട് അനാവശ്യ മോട്ടിവേഷനുകളെല്ലാം അവിടെ കയറ്റി അയക്കേണ്ടത് നമുക്ക് വേണ്ടത് ഇതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളാണ്, മാനേജ്മെൻ്റ് അപ്ഡേറ്റാണ്, എന്താണ് അധികാരികൾ ചെയ്യുന്നത്, അധികാരികൾക്ക് എന്താണ് എന്ത് കൊടുത്തു കഴിഞ്ഞാൽ അധികാരികളുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ സാധിക്കും, എത്ര കാലം ജപ്തി ഒഴിവാക്കാൻ സാധിക്കും എന്നുള്ള കാര്യമാണ് വേണ്ടത്. അല്ലാതെ അവിടെ നിന്നും ഇവിടെ നിന്നും കിട്ടുന്ന മോട്ടിവേഷനുകൾ കുത്തി നിറച്ചിട്ട് ഇടാനുള്ളതല്ല ഈ സമയത്ത് വാട്സപ്പ് ഗ്രൂപ്പുകൾ എന്ന് മാത്രം പറയുന്നു. എവിടെയെങ്കിലും ഉറപ്പുണ്ടെങ്കിൽ, ഏതിനെങ്കിലും ഉറപ്പുണ്ടെങ്കിൽ ഉണ്ടാക്കുക വാട്സപ്പ് ഗ്രൂപ്പ്, അഡ്മിൻ ഓൺലി അല്ലാതാക്കുക. അപ്പോഴറിയാം എങ്ങനെയാണ് പറ്റിക്കപ്പെട്ടവരുടെ പ്രതികരണമെന്ന്. ധൈര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഓപ്പണാക്കാൻ വെല്ലുവിളിക്കുന്നു. മിസ്റ്റർ ജിനേഷ് ജിനൽ ജോസഫ്, ബൈ.